201. മറ്റെല്ലാ സ്ഥലങ്ങളും വിട്ട് കുരിശിൽ വെച്ച് യേശു നമ്മെ രക്ഷിക്കേണ്ടി വന്നത് എന്തുകൊണ്ട്? യേശു നിർമ്മലനാണെങ്കിലും ക്രൂരമായി വധിക്കപ്പെട്ടത് എവിടെ വെച്ചാണോ? ആ കുരിശ് അങ്ങേയറ്റത്തെ അധസ്ഥിതിയുടെയും പരിത്യജിക്കലിൻ്റെയും സ്ഥാനമാണ്. ലോകത്തിൻ്റെ കുറ്റം വഹിക്കാനും ലോകത്തിൻ്റെ വേദന സഹിക്കാനും വേണ്ടി നമ്മുടെ രക്ഷകനായ ക്രിസ്തു കുരിശ് തിരഞ്ഞെടുത്തു. അങ്ങനെ അവിടുന്ന് തൻ്റെ പരിപൂർണ സ്നേഹം കൊണ്ട് ലോകത്തെ ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ദൈവം തൻ്റെ പുത്രനിൽ സ്വയം കുരിശിൽ തറയ്ക്കപ്പെടാൻ അനുവദിച്ചു. അവിടുത്തെ സ്നേഹം ഇതിലേറെ ശക്തമായി പ്രകടിപ്പിക്കാൻ അവിടുത്തേക്ക് കഴിയുമായിരുന്നില്ല. കുരിശിൽ തറയ്ക്കൽ പൗരാണിക കാലത്തെ ഏറ്റവും ലജ്ജാവഹവും ഏറ്റവും ഭീകരവുമായ വധരീതിയായിരുന്നു. റോമൻ പൗരന്മാർ എന്ത് കുറ്റം ചെയ്തവരായാലും അവരെ ക്രൂശിക്കുന്നത് നിരോധിച്ചിരുന്നു. അതുവഴി ദൈവം മനുഷ്യവംശത്തിൻ്റെ ഏറ്റവും അഗാധമായ സഹനങ്ങളിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ മുതൽ ആർക്കും ഇങ്ങനെ പറയാൻ പറ്റുകയില്ല, ഞാൻ എന്ത് സഹിക്കുന്നുവെന്ന് ദൈവത്തിനറിഞ്ഞുകൂടാ. പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും അകലെയുള്ള കോണുകളെ പോലും ആശ്ലേഷിക്കാൻ ദൈവം കുരിശിൽ തൻ്റെ കൈകൾ വിരിച്ചു. ജെറുസലേമിലെ വിശുദ്ധ സിറിൽ, നാം കുരിശിലേക്ക് നോക്കുമ്പോൾ അവിടുത്തെ സ്നേഹത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാകുന്നു. പുൽക്കൂട്ടിലേക്ക് നോക്കുമ്പോൾ നിങ്ങളോടും എന്നോടുമുള്ള, നിങ്ങളുടെ കുടുംബത്തോടും ഓരോ കുടുംബത്തോടുമുള്ള അവിടുത്തെ സ്നേഹത്തിൻ്റെ മൃദുലത നാം മനസ്സിലാക്കുന്നു. കൽക്കത്തയിലെ വിശുദ്ധ തെരേസ, മനുഷ്യനെ ഉയർത്താനും രക്ഷിക്കാനും വേണ്ടി തന്നെ തന്നെ നൽകുന്ന പ്രവൃത്തിയിൽ ദൈവം തനിക്ക് തന്നെ എതിരായി തിരിഞ്ഞതിൻ്റെ പരമകോടിയാണ് കുരിശിലുള്ള അവിടുത്തെ മരണം. ഇത് ഏറ്റവും മൗലിക രൂപത്തിലുള്ള സ്നേഹമാണ്. ബെനഡിക്ട് 16 മാർപ്പാപ്പ, ദൈവം സ്നേഹമാകുന്നു എന്ന ചാക്രിക ലേഖനത്തിൽ. കുരിശിൻ്റെ ഏറ്റവും പ്രാചീനമായ ഒരു ചിത്രം റോമിലെ പലാത്തീൻ കുന്നിൽ കാണുന്ന ഒരു പരിഹാസചിത്രമാണ്. അത് ക്രിസ്ത്യാനികളുടെ രക്ഷകനെ പരിഹസിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടതാണ്. അതിലുള്ള ഗ്രീക്ക് ഭാഷയിൽ എഴുതിയിരിക്കുന്നത് അലക്സാമേനോസ് അവൻ്റെ ദൈവത്തെ ആരാധിക്കുന്നു എന്നാണ്.